ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഐഷു സ്പെഷ്യലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പാട്ടാണ് പാടാൻ പോകുന്നത്. അപ്പം നമുക്ക് പാട്ട് പാടിയാലോ. രാമ രാമ രാം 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 ജയ രാമ രാമ രാം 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 രാമ രാമ രാം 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 ജയ രാമ രാമ രാം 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 ദശരഥ നന്ദന രാം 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 ദശമുഖമർദ്ദന രാം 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 ദശരഥ നന്ദന രാം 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 ദശമുഖമർദ്ദന രാം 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 രാമ രാമ രാം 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 ജയ രാമ രാമ രാം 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 രാമ രാമ രാം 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 ജയ രാമ രാമ രാം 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 അനാഥരക്ഷക രാം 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 ആപദ്ബാന്ധവ രാം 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 അനാഥരക്ഷക രാം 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 ആപദ്ബാന്ധവ രാം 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 മൈഥിലി നന്ദന രാം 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 മാരുതി വന്ദിത രാം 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 മൈഥിലി നന്ദന രാം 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 മാരുതി വന്ദിത രാം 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 രാമ രാമ രാം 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 ജയ രാമ രാമ രാം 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 രാമ രാമ രാം രാം ജയ രാമ രാമ രാം രാം രാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ബൈ.